അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 18-ാമത്തെ അധ്യായത്തിൽ 48-ാമത്തെ ശ്ലോകം മുതൽ 60 കൂടിയുള്ള ശ്ലോകങ്ങളെ പാരായണം ചെയ്ത് സമർപ്പിക്കണം. ബദ്ധോഹം നാഗപാശൈശ്ച ലക്ഷ്മണശ്ച മമാനുജ വിസംജ്ഞോ പതിതോ ദൃഷ്ട്വാ വാനരാ വിസ്മയം ഗതാ. ഗരുഡേന തദാഗത്യാ മോചിതൗ ഭ്രാതരോ കില. ചിന്താ മേ മഹതീ ജാതാ ദൈവം കിം വാ കരിഷ്യതി. ഹൃതം രാജ്യം വനേ വാസോ മൃതസ്താദ പ്രിയാ ഹൃദാ. യുദ്ധം കഷ്ടം ദദാത്യേവമഗ്രേ കിം വാ കരിഷ്യതി. പ്രഥമം തു മഹാദുഃഖമരാജ്യസ്യ വനാശ്രയം. രാജപുത്ര്യാന്വിതസ്യൈവ ധനഹീനസ്യ മേ സുരാ. വരാടികാപി പിത്രാ മേ ന ദത്താ വനനിർഗമേ. പദാതിരസഹായോഹം ധനഹീനശ്ച നിർഗതാ. ചതുർദശൈവ വർഷാണി നീതാനി ച തദാ മയാ. ക്ഷാത്രം ധർമ്മം പരിത്യജ്യ വ്യാധവൃത്യാ മഹാവനേ. ദൈവാദ്യുദ്ധേ ജയപ്രാപ്തോ നിഹതോസൗ മഹാസുരാ. ആനീതാ ച പുനഃസീത പ്രാപ്തായോധ്യാ മയാ തഥാ. വർഷാണി കതിചിത് തത്ര സുഖം സംസാരസംഭവം. പ്രാപ്തം രാജ്യം ച സമ്പൂർണം കോസലാനധിതിഷ്ഠത. പുരൈവം വർത്തമാനേന പ്രാപ്തരാജ്യേന വൈതദാ. ലോകാപവാദഭീതേന
त्यक्ता सीता वने मया कान्ताविरहजं दुःखं पुनः प्राप्तं दुरासदं पातालं सा गता पश्चाद्धरां भित्त्वा धरात्मजा एवं रामावतारेऽपि दुःखं प्राप्तं निरन्तरं परतन्त्रेण मे नूनं स्वतन्त्र को भवेत्तदा पश्चात्कालवशात् प्राप्ता स्वर्गो मे भ्रातृभिः सह परतन्त्रस्य का वार्ता वक्तव्या विबुधेन वै परतन्त्रोऽस्म्यहं नूनं पद्मयोने निशामया तथा त्वमपि रुद्रश्च सर्वे चान्ये सुरोत्तमा। श्रीजगदम्बिकायै नमः। इति श्रीमद्देवी भागवते चतुर्थस्कन्धे अष्टादशोऽध्याय। सर्वत्र देवी नाम संकीर्तनं। श्री जगदम्बिकायै नमः। सदा सर्वत्र देवी नाम संकीर्तनं। श्री महादेव्यै नमः। अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्रे नारायण। ശ്രീമദ്ദേവി ഭാഗവതം 4-ാം സ്കന്ധം 18-ാമത്തെ അധ്യായം 48-ാമത്തെ ശ്ലോകം മുതൽ 60 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സാഷ്ടാംഗം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. നാഗപാശത്താലേ ഞാനും അനുജനും ബന്ധിതരായി നഷ്ടപ്രജ്ഞരായി വാനരർ വിസ്മിതരായി ഗരുഡനണഞ്ഞു അപ്പോൾ ഞങ്ങളുടെ രക്ഷ ചെയ്തു വിധിമതം ഓർത്തു ഞാനും ചിന്താതുരനായി. രാജ്യം പോയി വനവാസം അച്ഛൻ പോയി ഭാര്യ പോയി നാശം വിതയ്ക്കുന്നതു യുദ്ധം ഇനി എന്താവോ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ആദ്യത്തെ ദുഃഖമോ രാജ്യം വിട്ടു വനവാസം വേറെ രാജപുത്രിക്കൊപ്പം നിർധനനായി വരഞ്ഞു. വനയാത്രയ്ക്കൊരു മുണ്ടു പോലും അച്ഛൻ നൽകിയില്ല. സഹായിക്കാൻ ആളില്ലാതെ പാദചാരിയ ക്ഷത്രിയ ധർമ്മത്തെ വിട്ടു കാട്ടാളവൃത്തിയെ നേടി 14 വർഷം കാട്ടിൽ കഴിഞ്ഞുവല്ലോ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ഭാഗ്യം കൊണ്ടു യുദ്ധജയം രാവണനോ കൊല്ലപ്പെട്ടു. ഭാര്യയെ വീണ്ടെടുത്തിട്ടു അയോധ്യ പൂകി. കോസലത്തിൽ രാജ്യം കിട്ടി
കാലത്തിൻ ഭോഗങ്ങളെ കൊല്ലമേറെ ആസ്വദിച്ചു സസുഖം വാണു. രാജ്യം ഭരിച്ചിടും കാലം ലോകാപവാദത്തെ ചൊല്ലി രാജ്യലക്ഷ്മി സീതയെയും ഉപേക്ഷിച്ചല്ലോ. അസഹ്യമാം ഭാര്യാദുഃഖം വീണ്ടും അനുഭവിച്ചു ഞാൻ. അവളോ ഭൂമി പിളർന്നു പാതാളം പുകി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പരതന്ത്രനായി രാമാവതാരത്തിൽ ദുഃഖം മാത്രം. അപ്പോൾ ആരാണു ഭൂമിയിൽ സ്വതന്ത്രനായി? കാലമെത്തി സോദരരുമായി വൈകുണ്ഠത്തിലെത്തി. വിദ്വാൻമാർക്കു പരതന്ത്ര ദുഃഖങ്ങളുണ്ടോ? ബ്രഹ്മദേവ, അതിനാൽ ഞാൻ പരതന്ത്രനാണെന്നോർക്കൂ. അതുപോലെ തന്നെയല്ലോ അങ്ങും രുദ്രനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം, ഭദ്രകാളി ശരണം, മഹാകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയുടെ 390-ാമത്തെ ദിവസം ഇന്ന്. ദേവി ഭാഗവതം ചതുർത്ഥസ്കന്ധത്തിൽ 18-ാമത്തെ അധ്യായത്തിൽ 48-ാമത്തെ ശ്ലോകം മുതൽ 60 വരെയുള്ള അവസാനത്തെ 13 ശ്ലോകങ്ങളെയാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. ഇന്നലെ കേട്ടത് വിഷ്ണുവിൻ്റെ വാക്കുകളാണ്. താൻ സ്വതന്ത്രനല്ല എന്നും താൻ അസ്വതന്ത്രനാണെന്നും ആ ഭഗവതിയാണ് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതെന്നും വിഷ്ണു പറയുന്ന കാര്യങ്ങൾ. തൻ്റെ അവതാരങ്ങളിൽ രാമാവതാരത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ ഇന്നലെ 47-ാമത്തെ ശ്ലോകത്തോടു കൂടി സമർപ്പിച്ചത്.
48-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബദ്ധോഹം നാഗപാശൈശ്ച ലക്ഷ്മണശ്ച മമാനുജ. നാഗപാശം കൊണ്ട് ബന്ധിക്കപ്പെട്ടു ഞാനും അതേപോലെ എൻ്റെ അനുജനായ ലക്ഷ്മണനും. വിസംജ്ഞൗ പതിതൗ ദൃഷ്ടുവ, നഷ്ടപ്രജ്ഞരായി ബോധമില്ലാതെ താഴെ വീണത്, ദൃഷ്ടുവാ വാനരാ വിസ്മയം ഗത, ഇത് കണ്ടിട്ട് വാനരന്മാരൊക്കെ വല്ലാതെ അത്ഭുതപ്പെട്ടു. ഗരുഡേന തദാഗത്യാമോചിതൗ ഭ്രാതരൗ കില. ഉടൻ ഗരുഡൻ വന്ന് സഹോദരന്മാരായ ഞങ്ങളെ രണ്ടുപേരെയും രക്ഷിക്കുകയായിരുന്നുവല്ലോ. ചിന്താമേ മഹതീജാത ദൈവം കിം വാ കരിഷ്യതി. വിധി ഇനി എന്തെല്ലാമാണോ ചെയ്യാൻ പോണത് എന്നാലോചിച്ച് ആ സമയത്ത് ഞാൻ വല്ലാതെ ചിന്താമുഗ്ധനായി മാറി. നോക്കൂ, ഹൃതം രാജ്യം നഷ്ടപ്പെട്ടു. വനേവാസോ, പിന്നെ വനത്തിൽ താമസം. മൃതസ്താത, അച്ഛൻ മരിച്ചു. പ്രിയാഹൃത, അതേപോലെ തന്നെ ഭാര്യ അപഹരിക്കപ്പെട്ടു. നാശകരമായ യുദ്ധം കഷ്ടം. ദദാത്യേവം അഗ്രേ കിം വാ കരിഷ്യതി. യുദ്ധമുണ്ടായി, ഇനി എന്തൊക്കെയാണോ ഉണ്ടാവാൻ പോണത്. പ്രഥമം തു മഹാദുഃഖം അരാജ്യസ്യ വനാശ്രയം. ഏറ്റവും വലിയ ദുഃഖം, ആദ്യത്തെ ദുഃഖം എന്ന് പറയുന്നത് രാജ്യമില്ലാതെ വനത്തിലേക്ക് പോകേണ്ടി വന്നതാണ്. രാജപുത്രി അന്വിതസ്യൈവ ധനഹീനസ്യ മേ സുരാഹ. അവിടെ രാജപുത്രിയായ ജാനകിയോടുകൂടി എനിക്ക് നിർധനനായി ധനഹീനനായി പുറപ്പെടേണ്ടി വന്നു. ഇല്ലേ, ആലോചിച്ചു നോക്കൂ. കാട്ടിലേക്ക് പോണ സമയത്ത് വരാടികാപി പിത്രാമേ എന്ന ദത്ത വനനിർഗമേ വനത്തിലേക്ക് പോകുന്ന സമയത്ത് വരാടികാപി, ആ മാറാനൊരു മുണ്ട് പോലും പിത്രാമേ എന്ന ദത്ത അച്ഛൻ എനിക്ക് തന്നില്ല. പദാതിരസഹായോഹം ധനഹീനശ്ച നിർഗത. ആരും സഹായിക്കാനില്ലാതെ ധനമില്ലാതെ ഞാൻ പാദചാരിയായി ആ കാൽനടക്കാരനായിക്കൊണ്ട് ഞാൻ കാട്ടിലേക്ക് പോയി. ചതുർദശൈവ വരുഷാണി നീതാനി ച തദാമയ ക്ഷാത്രം ധർമ്മം പരിത്യജ്യ. ക്ഷത്രിയ ധർമ്മത്തെ വിട്ടിട്ട് വ്യാധവൃത്യാ മഹാവനെ, ഞാൻ ആ വലിയ വനത്തിൽ മഹാരണ്യത്തിൽ ആരുടെ ആ 14 വർഷം കാട്ടാളന്റെ വൃത്തി സ്വീകരിച്ചു. ക്ഷത്രിയ വൃത്തി ഉപേക്ഷിച്ചു. കാട്ടാളനെ പോലെ ഞാൻ ജീവിച്ചു. ദൈവാദ്യുദ്ധേ ജയപ്രാപ്തോ. ദൈവം അവന്ന് വെച്ചാൽ വിധി. ആ ഭാഗ്യം കൊണ്ട്, വിധി ഭാഗ്യം, ഇതുകൊണ്ടൊക്കെ യുദ്ധത്തിൽ ജയപ്രാപ്ത, ഞാൻ ജയിച്ചു. നിഹതോസൗ മഹാസുരനായ ആ രാവണനെ കൊല്ലാനും പറ്റി. ആനീതാച പുനഃസീത പ്രാപ്തായോധ്യാമയാ തഥ. സീതയെ വീണ്ടെടുത്ത് അങ്ങനെ ഞാൻ വീണ്ടും അയോധ്യയിലേക്ക് എത്തിച്ചേർന്നു. വർഷാണി കതിചിത്തത്ര സുഖം സംസാര സംഭവം പ്രാപ്തം രാജ്യം ച സമ്പൂർണം കോസലാനധിതിഷ്ഠത. കോസലത്തിലെത്തിയ എനിക്ക് രാജ്യം മുഴുവൻ ലഭിച്ചു. സംസാരഭോഗങ്ങൾ അനുഭവിച്ചും കൊണ്ട് കുറെ കാലം എനിക്ക് സസുഖം അവിടെ കഴിയാൻ സാധിച്ചു. പുരൈവം വർത്തമാനേന പ്രാപ്തരാജ്യേന വൈതദാ. അങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോകാപവാദഭീതേന, ലോകാപവാദം ഭയന്ന് ത്യക്താ സീതാമനേമയ, ആ സീതയെ വനത്തിൽ ഉപേക്ഷിച്ചു. സീത എന്നാൽ വനത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു. കാന്താവിരഹജം ദുഃഖം പുനഃപ്രാപ്തം ദുരാസദം പാതാളം സാ ഗതാ പശ്ചാത് ധരാം ഭിദ്വാ ധരാത്മജ. അവസാനം അസഹ്യമായ ഭാര്യാവിരഹം എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. ആളുകൾ പറയണത് കേട്ട് ലോകാപവാദം വിചാരിച്ചിട്ട് സീതയെ ഞാൻ വനത്തിൽ ഉപേക്ഷിക്കുകയാണുണ്ടായത്. അതുകൊണ്ടുണ്ടായ ദുഃഖം, ആ ദുഃഖം വീണ്ടും അനുഭവിച്ചു. ഭൂമിജയായിരിക്കുന്ന, ധരാത്മജയായിരിക്കുന്ന, ഭൂമിയുടെ പുത്രിയാണ് സീത. ഉഴവുചാലിൽ നിന്നാണ്
സീരധ്വജൻ എന്നുകൂടി പേരുള്ള ജനക മഹാരാജാവിന് ഒരു കുഞ്ഞിനെ കിട്ടണത്. ഇതാണ് സീത. അപ്പോൾ ഉഴവുചാലിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് സീത എന്നവൾക്ക് പേര് വന്നത്. ആ പെൺകുട്ടിയെ നഷ്ടപ്പെട്ടു. അവളെക്കുറിച്ചുള്ള ആലോചന എനിക്ക് വല്ലാത്ത ദുഃഖത്തിന് കാരണമായി. ആ ഭൂമിപുത്രിയായിരിക്കുന്ന സീത അവൾ ഭൂമി പിളർന്ന് പശ്ചാത് ധരാംഭിത്വ, ധരയെ പിളർന്ന് പാതാളത്തിലേക്ക്, പാതാളം സാഗത, പാതാളത്തിലേക്ക് പോവുകയും ചെയ്തു. ഏവം രാമാവതാരേപി ദുഃഖം പ്രാപ്തം നിരന്തരം. ഇങ്ങനെ രാമാവതാരത്തിൽ പോലും നിരന്തരം ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. പരതന്ത്രേണമേ നൂനം സ്വതന്ത്ര കോ ഭവേത്തദാ. അതെന്തുകൊണ്ടാണ്? എനിക്ക് സ്വാതന്ത്ര്യമില്ല എന്നുകൊണ്ടാണ്. അപ്പൊ നിരന്തരമായി ദുഃഖം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പരതന്ത്രനായിരിക്കുന്ന എനിക്ക്, എങ്കിൽ ആരാണ് സ്വതന്ത്രനായിട്ടുള്ളത് ഈ ലോകത്ത്? പശ്ചാത് കാലവശാൽ പ്രാപ്ത സ്വർഗോമേ ഭ്രാതൃഭിഃ സഹ. പിന്നെ സമയം വന്നപ്പോ പശ്ചാത് കാലവശാൽ സ്വർഗോമേ ഭ്രാതൃഭിഃ സഹ പ്രാപ്ത, സഹോദരന്മാരോടുകൂടി ഞാൻ സ്വർഗത്തിലേക്ക് എത്തി. പരതന്ത്രസ്യ കാവാർത്ത വക്തവ്യ വിബുധേന വൈ. വിദ്വജ്ജനത്തിന് ആ പരതന്ത്രനെ പോലെ എന്തെങ്കിലും ദുഃഖമുണ്ടോ ഇതേപോലെ പറയാനായിട്ട് അറിവുള്ള ആളുകൾക്ക്? അപ്പൊ സത്യത്തിൽ ഞാൻ ഒരിക്കലും സ്വതന്ത്രനല്ല. ഈ ലോകത്തെ മുഴുവൻ, ചരാചരാത്മകമായിരിക്കുന്ന ഈ ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ആ ജഗദീശ്വരിയാണ്, ആ ഭഗവതിയാണ്, ആ യോഗമായ ദേവിയാണ്. പരതന്ത്രോസ്മ്യഹം നൂനം പത്മയോനേ നിശാമയ. അതുകൊണ്ട് പത്മസംഭവ, ഞാൻ പരതന്ത്രനാണ് എന്ന് മനസ്സിലാക്കൂ. ഞാൻ ഒരിക്കലും സ്വതന്ത്രനല്ല. തഥാ, ഇപ്പൊ ഞാൻ മാത്രമല്ല, ത്വമപി, അങ്ങും അങ്ങനെ തന്നെയാണ്. രുദ്രഷ്ട, രുദ്രനുമാണ്. സർവേ ചാന്യേ സുരോത്തമ, മറ്റ് സകല ദേവന്മാരും ഇത്തരത്തിൽ പാരതന്ത്ര്യം അനുഭവിക്കുന്ന ആളുകളാണ്, സ്വതന്ത്രരല്ല എന്ന് വിഷ്ണു പറയുന്നിടത്താണ് ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധത്തിൽ 18-ാമത്തെ അധ്യായം സമർപ്പിക്കുന്നത്. 19-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 13 ശ്ലോകങ്ങൾ നമുക്ക് നാളെ അനുസ്മരിക്കാം. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.